പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഒന്നും ഇല്ലാതില്ല. ഞങ്ങൾ അവിടെ താമസിക്കുന്നവർ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണോ? ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, പോയി വീട്ടിൽ വന്നാൽ മതി, അത്രയുള്ളൂ, അത്രയുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, നമ്മള് ഇന്നലെ മുതൽ വളരെ സഹകരിച്ചാണ് പോകുന്നത്. നിങ്ങൾ ഇത്ര ഇവിടെ നിന്ന് ഫ്ലൈറ്റ് മാറ്റേണ്ട ആവശ്യമില്ല. അല്ല, പിന്നെ നിങ്ങൾ പറയുന്ന വഴിയെ ബോഡി കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അത്രേ ഉള്ളൂ. അല്ല, നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെ പൗരാവകാശവും ജനാധിപത്യവും പ്രവർത്തന സ്വാതന്ത്ര്യം ഒന്നും ഇല്ലേ? ഒരു കാര്യം ചെയ്യും, പോലീസ് ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ ക്ഷമയെ പരീക്ഷിച്ചു മുഴുവൻ പ്രവർത്തകരും ഞങ്ങൾ പറയാനുള്ള എന്നിട്ട് ഇടക്കിടക്ക് പറയാം. അല്ല അല്ല സാറേ, ഒരു ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ വിമാനത്തോട് ചോദിക്കട്ടെ, എപ്പോഴാണ് എസ് പി ഞങ്ങളോട് സംസാരിച്ചത്? ആ എസ് പിയെ വിളിച്ചാൽ ഒരു കാര്യം ഒന്ന് കേൾക്കാൻ പോലും, ഞങ്ങൾ എന്തെങ്കിലും ഡി വി എസ്പിയോട് സംസാരിച്ചു, ഒന്നും ഞങ്ങൾ പറഞ്ഞത് കേൾക്കാൻ പോലും തയ്യാറല്ല. അപ്പൊ ഞങ്ങൾ അത്ര മോശക്കാരാണോ? ഇല്ലയോ, ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ കൊണ്ടുപോവാം, ഞങ്ങൾ മുമ്പിൽ നിന്നിട്ട് ബോഡി കൊണ്ടുപോവാം. അവിടുത്തെ മുസ്ലിം സഹോദരന്മാരൊന്നും ഞങ്ങളുടെ ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്, ഞങ്ങളുടെ മോഹം കണ്ടിട്ട് വെട്ടുന്നെങ്കിൽ വന്നോട്ടെ, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം, അത്രേ ഉള്ളൂ. ഞങ്ങൾ മുമ്പിൽ നിൽക്കാം, ഞങ്ങളെ വെട്ടാൻ അവര് വരട്ടെ, അതല്ലേ തടേ സാർ, അതൊന്നും വേണ്ട. അങ്ങനെയുള്ള ഒരു പ്രശ്നവും നിങ്ങൾ കൈകാര്യം ചെയ്യണം. നിങ്ങൾ ഒരു വിഭാഗത്തിന് മാത്രം കീഴടങ്ങി സംസാരിക്കുക, അങ്ങനെയാണല്ലോ ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത്, ഇത്ര ഓർഡറുകളും നിർദ്ദേശങ്ങളും ആരുടെയാണ്? ആരാണ് ഇങ്ങനെ പറയുന്നത്? ഇവിടെ മാറ്റാൻ പറയാൻ കാര്യം എന്താണ്? ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാൻ പോലീസിന് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള തന്റെ അവർക്ക് അവിടെ പ്രശ്നമുണ്ടെങ്കിൽ ഇത് കുറെ കാലങ്ങളായി സമൂഹം അനുഭവിക്കുന്നതിന്റെ വിഷമത കൊണ്ട് പറയാണ്. അതുവഴി പോകാൻ പാടില്ല, ഇതുവഴി ഞങ്ങൾ പിന്നെ എവിടെ പോകണം? നിങ്ങൾക്കൊരു ഞങ്ങളൊരു സാക്ഷ്യം പറയുന്നത്, ഈ നാട്ടിൽ താമസിക്കുന്ന ഞങ്ങളാണ്, ഞങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. ഞങ്ങൾക്കുണ്ട്, ഇനി വേണോ തയ്യാറാക്കി തരാം. അതുവഴി ഞങ്ങൾ അപ്പുറത്തേക്ക് വേറൊന്നും പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ കാണിക്കുന്നത് കീഴടങ്ങലാണ്. ആർക്കായി അത്ര ഞങ്ങൾ പറയാം, അതൊന്നും വേണ്ട. ആ പ്രദേശത്തൊന്നും ഒരു വിഷയം ഉണ്ടാവുന്ന പ്രദേശങ്ങളല്ല നിങ്ങളായിട്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ മണ്ണഞ്ചേരിയിൽ ഇന്നലെ നടന്ന ഈ വിലാപയാത്രയ്ക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഞങ്ങൾ വിചാരിച്ചാൽ അവിടെ അവിടെ ഞങ്ങൾ വിചാരിച്ചാൽ നാലിടത്ത് മുദ്രാവാക്യം. അത് ശരിയല്ല, ഇനി ഞങ്ങളുടെ ക്ഷമയെ പരിശോധിച്ച് അപമാനിക്കണ്ട. പോലീസ് പോലീസിന്റെ പണി ചെയ്യാം. ഞങ്ങളുടെ കൃത്യമായിട്ടുള്ള റൂട്ട് ഞങ്ങൾ പറഞ്ഞു, അത് സാറ് അത് വേണ്ട കാര്യമില്ല. ഇപ്പൊ പറഞ്ഞതല്ല, ഇന്നലെ പറഞ്ഞു, അത് ചർച്ച ചെയ്ത് തീരുമാനിച്ച. ഞങ്ങളോട് എസ് പി വിളിച്ചു എന്ന് പറയുന്നത് ശുദ്ധമായ കള്ളത്തരമാണ്. ഞങ്ങൾ എസ് പി വിളിച്ചിട്ടില്ല, ഞങ്ങളോട് സംസാരിച്ചു കള്ളം പറയുന്നത്. ഞാൻ സാറിനോട് സംസാരിച്ചു. ഇന്നലെ ഞാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റുന്ന നമ്പറാണ്. ഞങ്ങളോട് ഒരു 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 വേറൊരു നിലപാട്, ശത്രുതാ മനോഭാവത്തോടുള്ള നിലപാടാണ് പോലീസ് എടുക്കുന്നത്. അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹപ്രവർത്തകൻ പ്രവർത്തനങ്ങൾ ഇവിടെ കൊണ്ട് ഇതുവഴി കൊണ്ടുപോകണമെന്ന് പോലും അവകാശമില്ലാത്ത തരത്തിൽ പോലീസിന്റെ ഇടപെടലിൽ എന്ന് പറയുന്നത് ഒരു അവകാശ ലംഘനമാണ്. ഇതിപ്പോ ഇന്നലെ മുതൽ ഇന്നലെ വൈകുന്നേരം ഈ ഡെഡ് ബോഡി വിറ്റതരുന്നതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കമാണ്. അന്നേരം ഇതുപോലെ 5 മണിക്ക് തരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അദ്ദേഹത്തിന്റെ സഹോദരൻ ഇപ്പോഴും ഇവിടെ നിൽക്കുകയാണ്. ആ സഹോദരൻ കുടുംബം ഇവിടെ കാത്തു നിന്നിട്ട്, ഞങ്ങളുടെ പ്രവർത്തകർ കാത്തു നിന്നിട്ട് വൈകുന്നേരം 6 മണി വരെ ഞങ്ങളെ ഇവിടെ നിർത്തിയിട്ടാണ്. പെട്ടെന്ന് അവർ പറയുന്നു നാളെ പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. ഇപ്പൊ പോസ്റ്റ്മോർട്ടം തീരാറാവുന്ന സമയമാകുമ്പോൾ പറയുന്നു റൂട്ട് മാറ്റണം. ഇങ്ങനെ നിരന്തരമായി ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു അവഗണനയും ഒരു ശത്രുതാ മനോഭാവത്തോടുള്ള പെരുമാറ്റമാണ് പോലീസ്. അത് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യമാണ് അവരോട്. പോലീസ് ഒരു പൊതുവാണ് റൂട്ട് പറയാണ്, അവർക്ക് സൌകര്യപ്രദമായിട്ടുള്ള പല റൂട്ടുകളും പറയാം.
ഞങ്ങൾ ഡാണാമ്പടി വഴി അരിപ്പാട് ഡാണാമ്പടി വഴി കാർത്തിയപ്പള്ളി വഴിയുള്ള റൂട്ടാണ് ഞങ്ങൾ പോലീസ് ഇന്നലെ മുതൽ പല റൂട്ട് പറയുന്നത്. ഏത് റൂട്ടാണെന്ന് അവർക്ക് തന്നെ ഒരു കാര്യമില്ല. എസ് പി ഞങ്ങളോട് സംസാരിച്ചു, ഒരു എസ് പി ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥനും സംസാരിച്ചില്ല. സംസാരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ഡി എസ് പി ആണ്, അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പൊ പറയുന്നത് അവിടുന്ന് പറയുന്നു ഇവിടുന്ന് പറയുന്നു എന്ന് പറഞ്ഞിട്ട് റൂട്ടൊക്കെ എഴുതിക്കൊണ്ട് വരിക. ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ പറയുകയാണ്, ഓരോ മിനിറ്റിനനുസരിച്ച് പോലീസ് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. ഞങ്ങളുടെ പ്രവർത്തകർ കാത്തിരിക്കുന്ന വഴിയിലല്ലേ ഞങ്ങൾ പോകേണ്ടത്. ഞങ്ങൾ കൃത്യമായിട്ട് ധാരണ എത്തിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതിന് മാറ്റം ഉണ്ടാക്കുന്നത് എന്തിനാ? അപ്പൊ ഇതിനകത്ത് എന്തോ ഗൂഢാലോചനയൊക്കെ നടക്കുന്നുണ്ട്, അതാണ് യാഥാർത്ഥ്യം. Thank you.